നമസ്കാരം. കേരള തീരത്ത് നിന്ന് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, കാനഡ എന്നിവിടങ്ങളിലേക്ക് വീണ്ടും മനുഷ്യക്കടത്തിന് സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് പോലീസ് അതീവ ജാഗ്രതയിലാണ്. 45 ശ്രീലങ്കൻ സംഘം കേരള തീരത്ത് നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കടക്കാനായി എത്തിയിട്ടുള്ളതായാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 6 പുറപ്പെടുമെന്നായിരുന്നു വിവരമെങ്കിലും ഇതുവരെയും ഇങ്ങനെ ഒരു യാനം തീരം വിട്ടു പോയിട്ടില്ലെന്നാണ് നിലവിലെ പോലീസുകാരുടെ കണ്ടെത്തൽ. എന്നാൽ മുൻ LTTE കാരനായ ശ്രീലങ്കയിലെ മുല്ലത്തീവ് സ്വദേശി റോഡ്നിയുടെ നേതൃത്വത്തിലുള്ള സംഘം മനുഷ്യക്കടത്തിനായി കേരള തീരത്ത് എത്തിയിട്ടുണ്ടെന്നാണ് സൂചന. ചെറായി, മുനമ്പം, പള്ളിപ്പുറം, എടവനക്കാട് മേഖലകളിലെ റിസോർട്ടുകളിലും ഹോംസ്റ്റേകളിലും പരിശോധന നടത്തിയ പോലീസ് ശ്രീലങ്കക്കാരോ ശ്രീലങ്കൻ തമിഴ് വംശജരോ എത്തുകയാണെങ്കിൽ അറിയിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മുനമ്പം മനുഷ്യക്കടത്ത് നടന്ന് 2 കഴിഞ്ഞിരിക്കുമ്പോഴും എങ്ങുമെത്താതെ നിൽക്കുകയാണ് അതിന്റെ അന്വേഷണം. 2019 January 11-12 തീയതികളിലായാണ് എറണാകുളം മുനമ്പത്ത് നിന്ന് ദേവമാതാ എന്ന മീൻപിടുത്ത ബോട്ടിൽ 85 കുട്ടികളടക്കം 243 പേരെ വിദേശത്തേക്ക് കടത്തിയത്. മുനമ്പം തീരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തിരിച്ചറിയൽ രേഖകളടക്കമുള്ള ബാഗുകൾ ലഭിച്ചതോടെയാണ് മനുഷ്യക്കടത്ത് പുറം ലോകമറിയുന്നത്. ഇടനിലക്കാരടക്കം 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും വേണ്ടത്ര തെളിവുകളൊന്നും തന്നെ ശേഖരിക്കാനായില്ല. കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതായതോടെ ഇവർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നും ദില്ലിയിൽ നിന്നുമുള്ളവരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. ജോലി വാഗ്ദാനം ചെയ്താണ് ഏജന്റുമാർ കടൽ കടത്തിവിട്ടത്. കേരള പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച്, തമിഴ്നാട് ക്യൂ ബ്രാഞ്ച്, IB, മിലിറ്ററി ഇന്റലിജൻസ് തുടങ്ങിയവരെല്ലാം അന്വേഷണം നടത്തിയിരുന്നു. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇന്തോനേഷ്യ, മലേഷ്യ, അൾജീരിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കടത്തിയതായാണ് സൂചന. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചുവെങ്കിലും രാജ്യം വിട്ടവർ എവിടെയെന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം കണ്ടെത്താനായിട്ടില്ല. ഇതിനു പുറമെയാണ് ഇപ്പോൾ വീണ്ടും മനുഷ്യക്കടത്തിന് സാധ്യതയുണ്ടെന്ന കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പുറത്തുവന്നിരിക്കുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.